നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി ഫൊക്കാന. ഫൊക്കാന എന്ന് പറയുന്നത് അമേരിക്കയിലെ മലയാളികളുടെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ ഫൊക്കാനയുടെ ട്രഷറാണ് ബിജു ജോൺ. ബിജു ജോൺ കൊട്ടാരക്കര സ്വദേശിയാണ്, ന്യൂയോർക്കിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെയാണ് താമസവും കുടുംബമായി. അപ്പോൾ നമുക്ക് അറിയേണ്ടത് ഫൊക്കാനയുടെ ട്രഷറായി ചുമതലയേറ്റ ബിജുവിനോട് തന്നെ നമുക്ക് ചോദിക്കാം ഈ വർഷത്തെ അവരുടെ പുതിയ പ്രോജക്റ്റുകൾ, അതുപോലെ നിലവിലുള്ള പ്രോജക്റ്റ് എന്തെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ, അതോ പുതുതായി എന്തെങ്കിലും പ്രോജക്റ്റുകൾ കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ബിജുവിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എന്താണ് നിങ്ങളുടെ പുതിയ പദ്ധതികൾ? അതിന് കേരളത്തിൽ എന്തെങ്കിലും പദ്ധതികൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് വല്ല മുൻഗണനയുണ്ടോ? ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ഫോർ ഇൻവൈറ്റിംഗ് മീ. ഇവിടെ കടന്നു വരാൻ സാധിച്ചതിൽ സന്തോഷം. കഴിഞ്ഞ ജൂലൈയിൽ ഒർലാൻഡോയിൽ വെച്ച് നടന്ന കൺവെൻഷനോട് ചേർന്നാണ് എന്നെ പുതിയ 2024 ട്രഷറായിട്ട് തിരഞ്ഞെടുത്തത്. ഈ വരുന്ന വർഷങ്ങളിൽ ഫൊക്കാനയ്ക്ക് നല്ലൊരു സുദിനമായിരിക്കും. 2 വർഷങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഞങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്നു. ഇതിനിടയ്ക്ക് നിങ്ങളുടെ പിന്നെ 2 വർഷത്തേക്കാണ് ഒരു ഭാരവാഹികൾ? അതെ, ആണോ? 1 വർഷമല്ല, അല്ല, 2022-24. 2022-24. അതിന് ഈ 2 വർഷം കൊണ്ട് ഓൾറെഡി ഇലക്ഷൻ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഫൊക്കാനയ്ക്ക് 40 വർഷമായ ഫൊക്കാനയ്ക്ക് ഇതുവരെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് അമേരിക്കയിൽ ഇല്ല. അത് ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് വാങ്ങിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഞങ്ങളുടെ ഒരു ദൗത്യം. സ്വന്തമായിട്ടൊരു ബിൽഡിങ് ഫൊക്കാനയുടെ പേരിൽ മേടിക്കുക എന്നതാണ്. അതിൻ്റെ പേരിലായിട്ട് ഇപ്പോഴത്തെ കറണ്ട് പ്രസിഡൻ്റ് ഞങ്ങളുടെ ഡോക്ടർ ബാബു സ്റ്റീഫൻ ഓൾറെഡി കൺവെൻഷൻ കഴിഞ്ഞ് അധികാരമേറ്റ ആ ദിവസം തന്നെ ട്രഷറർ എന്ന നിലയിൽ എൻ്റെ കയ്യിൽ $250,000 ചെക്ക് എഴുതി കൈ തന്നു. ആദ്യത്തെ സീഡ് മണിയാണ് യൂസ് ചെയ്യാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചെക്ക്. അത് അദ്ദേഹം സംഘടനയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തത്? സംഘടനയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്താണ്. എത്രയാണ്? $250,000. അപ്പം $2,500,000, ഓൾമോസ്റ്റ് മോർ ദാൻ 2 crores. 2 കോടി രൂപ, 2 കോടി രൂപ സംഘടനയ്ക്ക് വേണ്ടി പ്രസിഡന്റ് സംഭാവന ചെയ്തിരിക്കുകയാണ്. അതൊരു നല്ല വാർത്തയാണല്ലോ. അത് കഴിഞ്ഞിട്ട് അത് എന്തിനു വേണ്ടിയത്? ബിൽഡിംഗ് പണിയാൻ വേണ്ടി. ഓ, നിങ്ങൾക്ക് അവിടെ ആസ്ഥാനം മേടിക്കുക അല്ലെങ്കിൽ പണിയുക എന്നുള്ള ഉദ്ദേശത്തോടെ അമേരിക്കയിൽ. അത് ഏത് സ്റ്റേറ്റിലാണ്? ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ വിചാരിക്കുന്നത് ന്യൂയോർക്ക്, ന്യൂജേഴ്സി അല്ലെങ്കിൽ വാഷിങ്ടൺ എന്നാണ്. അത് ജസ്റ്റ് ഇതുവരെ ഡിസിഷൻ വന്നിട്ടില്ല. എവിടാണ് ബിൽഡിംഗ് കിട്ടുന്നത് വെച്ചാൽ അതനുസരിച്ച് മേടിക്കുന്നതായിരിക്കും. എങ്കിൽ തന്നെയും 250,000 നമുക്കൊന്നും മേടിക്കാൻ പറ്റത്തില്ല അവിടെ ബിൽഡിങ്. ഓ, ശരി. മിനിമം $1 million എങ്കിലും ഡോളേഴ്സ് നമുക്ക് വേണ്ടി വരും. $1 million എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ മണി വരുമ്പോൾ ഏകദേശം 8 crores. 8 കോടി രൂപ. 8 കോടി രൂപ വേണം അവിടെ ഒരു ബിൽഡിംഗ് സ്വന്തമായി വാങ്ങിക്കണമെങ്കിൽ. നല്ലൊരു ബിൽഡിംഗ്. അതിൽ ഏതാണ്ട് 2 കോടി രൂപ പ്രസിഡന്റ് തന്നെ മിസ്റ്റർ ബാബു സ്റ്റീവൻ അദ്ദേഹം തന്നെ സംഭാവന ചെയ്തിരിക്കുകയാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ സമയത്ത് തന്നെ ഡോക്ടർ ബാബു സ്റ്റീവൻ പറഞ്ഞതാണ് അവിടെ അമേരിക്കയിൽ കടന്നു വരുന്ന വിദ്യാർത്ഥികളാണെങ്കിലും മറ്റ് വിസകളിൽ വരുന്നവരാരും ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ബോഡി അടക്കുന്നതിനോ ഇല്ലെങ്കിൽ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനോ ഏറ്റെടുക്കുന്നതിന് വേണ്ടി മറ്റവരുടെ ബന്ധുക്കൾ ആരുമില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങളിൽ ഫൊക്കാന കെയർ എന്ന് പറഞ്ഞൊരു ഒരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കും പുള്ളി ഓൾറെഡി $10,000 സംഭാവന ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ തന്നെ പേഴ്സണലായിട്ടുള്ള $10,000 എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി $10,000 എന്ന് പറയുമ്പം 7 lakh rupees. 8 lakh rupees. ഏകദേശം 8 lakh rupees ആ പദ്ധതിക്ക് കൂടെ പ്രസിഡന്റ് സംഭാവന ചെയ്തിരിക്കുകയാണ്. അതാണ് രണ്ടാമത്തെ പേര്. അത് അടുത്തത് ഞങ്ങൾ ആ പ്രോജക്റ്റ് നിങ്ങൾ തുടങ്ങിയോ? അതിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളും ഇങ്ങനെ ഫ്യൂണർ ഹോമുകളായിട്ടും മറ്റും ഫ്യൂണർ ഹോമുകൾ പണിയുന്നുണ്ടോ? ഇല്ല, അവരുമായിട്ട് നമ്മൾ സംസാരിച്ചൊരു ഡീൽ ഉണ്ടാക്കിയിട്ട് ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഫ്യൂണർ ഹോം അല്ല അവിടെ നിലവിലുള്ള ഫ്യൂണർ ഹോം. ഈ ഫ്യൂണർ ഹോം എന്ന് പറയുന്നത് അവിടെ ഒരാൾ മരിച്ചാൽ, അവിടെ വെച്ചൊരാൾ മരിച്ചാൽ ആ ബോഡി വീട്ടിലല്ല വെക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലാണ് പൊതുദർശനത്തിന് വെക്കുന്നത്.
വീട്ടിൽ ബന്ധുക്കൾക്കും എല്ലാവർക്കും കാണാനായിട്ട് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ആ ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ അമേരിക്കയിലാണെങ്കിൽ അവിടെ ഫ്യൂണറൽ ഹോം എന്നും പറഞ്ഞ് ഒരു ഹോളുണ്ട്, അത് ശീതീകരിച്ച ഹോളാണ്. ആ ഹോളിൽ പൊതുദർശനത്തിന് വയ്ക്കും. അവിടെ വന്ന് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും പിന്നെ ആരായാലും അവിടെ വന്നാണ് കണ്ടിട്ട്, അവിടെയാണ് ഈ സംസ്കാര ശുശ്രൂഷകൾ കംപ്ലീറ്റ് നടക്കുന്നത്. അവിടെയാണ് അത് കഴിഞ്ഞാണ് സംസ്കാരം നടത്തുന്നത്. എന്നിട്ട് അവർ തന്നെയാണ് ഈ ഫ്യൂണറൽ ഹോമുകൾ തന്നെയാണ് അടക്കുന്നതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പം അങ്ങനെ അവരുമായി നിങ്ങളൊരു കരാറിലെത്തിയിട്ട് അവരെ കൊണ്ട് ഹാൻഡിലേക്കാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾ അപ്പോൾ അങ്ങനെ വരുന്ന ഇപ്പോൾ സ്റ്റുഡൻസ് വിസയിലോ അല്ലെങ്കിൽ വിസിറ്റിനോ വരുന്ന ആളുകളെ അപ്പം ഇങ്ങനെ ഈ ഫ്യൂണറൽ ഹോമിൽ സംസ്കാരം നടത്താനുള്ള അവിടെ വെച്ച് മരിച്ചു കഴിഞ്ഞാൽ സംസ്കാരം നടത്താനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. അവരുടെ ബോഡി അടക്കുന്നതിനോ ക്രിമേറ്റ് ചെയ്യുന്നതിനുള്ള, പക്ഷേ അത് നാട്ടിലെത്തിക്കാനുള്ള നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിന് വേണ്ടി ഞങ്ങൾ ഇപ്പോൾ എയർ ഇന്ത്യയായിട്ട് സംസാരിക്കണം എന്നുള്ള പ്ലാനാണ്. നാട്ടിലെത്തിക്കണമെങ്കിൽ ഒരുപാട് ചിലവാണ്. ഒരുപാട് ചിലവാണ്. അത് ഒരു ഏകദേശം ഇന്ത്യൻ മണി എത്ര ചിലവ് വരും? ഏകദേശം ഒരു ഒരു 10-15 ലക്ഷം എങ്കിലും വേണ്ടി വരും. 15 ലക്ഷം രൂപ വേണ്ടി വരും. അതിപ്പോൾ അവിടെ സ്റ്റുഡൻസ് വിസയിലൊക്കെ വരുന്ന കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അത് താങ്ങാൻ പറ്റത്തില്ല. അവരുടെ കുടുംബത്തിനൊന്നും ചിലപ്പം താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അത് ഒരു ഭാരിച്ച എമൗണ്ടാണ് നാട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അതിന് റിസ്ക്കും കൂടുതൽ അത് എയർ ഇന്ത്യയായിട്ട് വല്ല സംസാരിച്ച് അവരെന്തെങ്കിലും ഡിസ്കൗണ്ടോ എന്തെങ്കിലും തരുവാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ അതും തുടരാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഡിസ്കഷൻ നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ അവിടെ നാട്ടിൽ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ, കാരണം ഈ സംഘടനയുള്ള ഉള്ളവരെല്ലാവരും അമേരിക്കയിലെ കേരളീയരാണ്, മലയാളികളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം നാട്ടിൽ എന്തെങ്കിലും പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പദ്ധതിയുണ്ടോ? തീർച്ചയായിട്ടും. അതും ഓൾറെഡി ഞങ്ങളുടെ പ്രസിഡന്റ് ഡോക്ടർ ബാബുശിവൻ ഓൾറെഡി പറഞ്ഞതാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ വെച്ച് റോട്ടറി ക്ലബിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അതിനകത്ത് ഓൾറെഡി ഡിക്ലെയർ ചെയ്തതാണ് ഇവിടെയുള്ള നിർധനരായ, വീട് വയ്ക്കാൻ കഴിവില്ലാത്ത, സാമ്പത്തികമായിട്ടുള്ള വളരെ താഴെക്കിടയിലുള്ള ആൾക്കാർക്ക് 25 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഫൊക്കാന അതിനുള്ള മുൻകൈകൾ എടുത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകി കൊടുക്കും. അതും പുള്ളി ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് അതിവിടെ ഏതെങ്കിലും സംഘടനകൾ വഴിയാണോ അതോ നിങ്ങളുടെ സംഘടന നേരിട്ടാണോ, എങ്ങനെയാണ്? അത് ജസ്റ്റ് നമ്മൾ അതും ഡിക്ലെയർ ചെയ്തേ ഉള്ളൂ. അതിൻ്റെ എല്ലാം ഇനിയിപ്പം പ്രോസസ്സും എങ്ങനെ നമ്മളത് സ്ട്രീം ലൈൻ ചെയ്യുക എന്നുള്ള എല്ലാം ഇനിയിപ്പോൾ അതിൻ്റെ പ്രോസസ്സ്. അത് എത്ര എത്ര രൂപയുടെ വീടായിരിക്കും വെച്ച് കൊടുക്കും? തീരുമാനിച്ചിട്ടില്ല. 25 പേർക്ക് ഭവനം പിന്നെ ഒരുക്കി കൊടുക്കും. അതെ, അതാണ് ഇപ്പം ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങൾ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയായിരിക്കും അത് ഡീൽ ചെയ്യുന്നുള്ളത്? അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. ഒരു ഭവനദാന പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നത് ഒട്ടേറെ പേർക്ക്, ഒരുപാട് പേർ വീടില്ലാത്ത ഒരുപാട് നിർധനരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അവർക്കൊക്കെ ഈ ലൈഫ് പദ്ധതിയിലൊക്കെ ഇവിടെ സർക്കാർ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇതൊരു അവർക്കൊക്കെ ഒരു തുണയാവും, അവർക്കൊരു സഹായമാകും. ഒരു നല്ല പ്രോജക്റ്റാണ്. വേറെ അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ചാണ് നമ്മുടെ മുതുകാടിൻ്റെ മാജിക് പ്ലാനറ്റ് സെൻറ്ററിൽ അവിടെ പുതിയൊരു ബിൽഡിംഗ് വരുന്നുണ്ട്. ഈ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്നതിന്, അവർക്ക് ട്രെയിൻ ചെയ്യുന്നതിന് വേണ്ടി അത് നിങ്ങൾ സ്പോൺസർ ചെയ്ത ബിൽഡിംഗ്. അതിൻ്റെ ഒരു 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 തിയേറ്റർ, അവർക്ക് ഈ കുട്ടികൾക്ക് പ്ലേ ചെയ്യുന്നതിനുള്ള ഒരു തിയേറ്റർ ഞങ്ങൾ ഓൾറെഡി ഫൊക്കാന അത് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ട ചിലവുകൾ ഞങ്ങൾ വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പണം ഓൾറെഡി നൽകി കഴിഞ്ഞു. ഇനി ബാക്കി അത് കൊടുത്ത് ഫുൾഫിൽ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം ആസ് എ ട്രഷറർ എൻ്റെ ഉത്തരവാദിത്വം പറഞ്ഞാൽ ജനങ്ങൾ തരുന്ന പൈസ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ, അത് തീർച്ചയായിട്ടും എങ്ങും നഷ്ടപ്പെടാതെ അത് എത്തിച്ചേരേണ്ട അടുത്ത് എത്തിച്ചേരുക, അതിന് വേണ്ട മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. ആസ് എ ട്രഷറർ മേക്ക് ഷുവർ എൻ്റെ ഉത്തരവാദിത്വം പറഞ്ഞാൽ സുതാര്യമായ ഒരു ഫൈനാൻഷ്യൽ സിസ്റ്റം ഫൊക്കാനയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ എന്നാൽ കഴിയുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതായിരിക്കും. അതാണ് ഇപ്പം കേരളത്തിൽ ഇപ്പം നടത്താൻ ഓൾറെഡി പ്ലാൻ ചെയ്തിരിക്കുന്ന ഇത്രയും പദ്ധതികളാണ്. ഇനി പദ്ധതികൾ വരാം. അത് ഡിപ്പെൻസ് അപ്പോൺ രോഗികളെ ശുശ്രൂഷിക്കുന്ന സെൻറ്ററുകളോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ സഹായങ്ങളോ അല്ലാതെ പിന്നെ മറ്റു രീതിയിലുള്ള ഏതെങ്കിലും പദ്ധതികൾ വല്ലതും മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ആസ് ഓഫ് നൗ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഞങ്ങൾ. പക്ഷേ നീഡ് രണ്ട് വർഷമുണ്ട്. 2 വർഷത്തിനുള്ളിൽ പ്ലാൻ ചെയ്താൽ മതി. അതെ, ഞങ്ങൾ ഫോണ്ട് ഭരണ സമിതി. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ നിങ്ങളൊന്ന് തിരിഞ്ഞ് പുറകോട്ടൊന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്വസിക്കാൻ തക്ക പദ്ധതികളായിരിക്കണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക്
ഉപകാരപ്രദമായ അവരെ സഹായിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരുപാട് ആളുകൾ പാവപ്പെട്ടവർ ഈ നാട്ടിൽ നമുക്ക് ചുറ്റുമുണ്ട് അവർക്കൊക്കെ ഗുണം അവരെ അവർക്കൊക്കെ ഗുണമുണ്ടാകുന്ന അവരെയൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ഇനിയും നിങ്ങൾ വിഭാവനം ചെയ്യണം അതുകൂടെ നടപ്പാക്കണം ഇത്രയും നേരം നമ്മളോടൊപ്പം പങ്കെടുത്ത ബിജു ജോണിന് എല്ലാവിധ ഈ ട്രഷറർ എന്നുള്ള സ്ഥാനത്ത് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നു